നമസ്കാരം. ഇവ മെഡിക്കൽ സീരീസിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് ഞാൻ പുതിയൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ നാം ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിനോടും സമൂഹത്തിനോടും പ്രതിബദ്ധതയുള്ളവരാണ്. എന്നാൽ നമ്മുടെ കർത്തവ്യങ്ങൾ ശരിയായ രീതിയിൽ നിർവഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ ശാരീരികമായും മാനസികമായും ആരോഗ്യവാന്മാരായിരിക്കണം. എന്നാൽ ഇതിന് തടസ്സം നിൽക്കുന്ന ഒരു ഉപദ്രവകാരിയായി മാറുന്ന, ഒപ്പം കാലങ്ങൾ ചെല്ലുമ്പോൾ മറ്റ് രോഗസങ്കീർണതകളിലേക്ക് നയിക്കുന്ന ഒരു രോഗമാണ് തുമ്മൽ. അതുമാത്രമല്ല, തുടർച്ചയായ തുമ്മൽ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾക്കൊപ്പം രോഗിക്ക് നിരാശയ്ക്കും കാരണമാകും. ഇത് അയാളുടെ ജോലിയെയും മറ്റ് സാമൂഹികവും കുടുംബപരവുമായ കടമകൾ നിർവഹിക്കുന്നതിൽ നിന്ന് പിന്നോക്കം നിൽക്കുവാൻ കാരണമാകുന്നു. ഇന്ന് നമുക്ക് എന്താണ് തുമ്മൽ, എങ്ങനെ അത് ചികിത്സിക്കാം, തുമ്മൽ ഒഴിവാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്ന് കടന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ ഇവ മെഡിക്കൽ സീരീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടാനും മറക്കാതിരിക്കുക. തുമ്മൽ എന്ന് പറയുന്നത് ശ്വാസകോശത്തിൽ നിന്ന് വായുവിനെ അതിശക്തമായി പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ്. ശരീരത്തിന് പുറത്തു നിന്നുള്ള വസ്തുക്കൾ മൂക്കിന്റെ ഉൾസ്ഥലത്തിൽ തട്ടുന്നത് മൂലമാണ് സാധാരണയായി തുമ്മൽ ഉണ്ടാകുന്നത്. തുമ്മൽ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അലർജി മൂലമുണ്ടാകുന്ന അലർജിക് റൈനൈറ്റിസ്, മറ്റൊന്ന് അലർജി മൂലമല്ലാത്ത നോൺ അലർജിക് റൈനൈറ്റിസ്. ഇതിൽ അലർജിക് റൈനൈറ്റിസ് അഥവാ അലർജി കൊണ്ടുള്ള തുമ്മൽ അന്തരീക്ഷത്തിലുള്ള അലർജനുകൾ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ്. ഇതിനെ ഹേ ഫീവർ എന്നും പറയാം. അലർജി തുമ്മൽ വീട്ടിനകത്തും പുറത്തുമുള്ള അലർജിക്ക് കാരണമാകുന്ന വസ്തുക്കളുടെ സാമീപ്യം കാരണമായി ഉണ്ടാകുന്നു. പാരമ്പര്യമായും അലർജിക് തുമ്മൽ കണ്ടുവരുന്നു. എന്നാൽ നോൺ അലർജിക് റൈനൈറ്റിസ് അഥവാ അലർജി കൊണ്ടല്ലാത്ത തുമ്മൽ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ നോൺ അലർജിക് റൈനൈറ്റിസ് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ മൂക്കിനകത്തെ ഞരമ്പുകളുടെ അധിക പ്രതികരണം, അതായത് ഹൈപ്പർ റെസ്പോൺസീവ് ആണ് കാരണം എന്ന് പറയുന്നുണ്ട്. അലർജി പ്രശ്നമുള്ളവർ അന്തരീക്ഷത്തിലുള്ള അലർജൻസുമായി ഇടപഴകേണ്ടി വരുമ്പോൾ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഇവയെ തിരിച്ചറിയുകയും ഇത്തരം അലർജൻസിനെതിരായി ഒരു പ്രതി സംവിധാനം, അതായത് IgE എന്ന ആന്റിബോഡി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഇതേ അലർജൻസുമായി വീണ്ടും ഇടപഴകേണ്ടി വരുമ്പോൾ നേരത്തെ രൂപപ്പെട്ട ആന്റിബോഡീസ് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിലേക്ക് സന്ദേശങ്ങൾ അഥവാ സിഗ്നലുകൾ പുറപ്പെടുവിക്കുകയും തൽഫലമായി നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം അഥവാ ഇമ്മ്യൂൺ സിസ്റ്റം രക്തത്തിലേക്ക് ഹിസ്റ്റാമിൻ എന്ന രാസപദാർത്ഥം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇത് രോഗലക്ഷണങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. നമുക്കിതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നോൺ അലർജിക് റൈനൈറ്റിസ് അഥവാ അലർജി കൊണ്ടല്ലാത്ത തുമ്മലിനെ മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തുമ്മൽ, പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് അഥവാ മൂക്കിൽ നിന്നും തൊണ്ടയിലേക്ക് കഫം വീഴുന്ന ഒരവസ്ഥ, ഒപ്പം ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടുവരുന്നു. എന്നാൽ അലർജി കൊണ്ടുള്ള തുമ്മലിനുള്ളതുപോലെ കണ്ണ്, മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാറില്ല. അതേസമയം അലർജി തുമ്മലിന് സാധാരണയായി കാണുന്ന ലക്ഷണങ്ങൾ മൂക്കൊലിപ്പ്, കണ്ണിന് ചുവപ്പും ചൊറിച്ചിലും അനുഭവപ്പെടുക, കണ്ണിൽ നിന്ന് വെള്ളം വരിക, മൂക്കിലും അണ്ണാക്കിലും തൊണ്ടയിലും ചൊറിച്ചിൽ അനുഭവപ്പെടുക, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ് നിറം, പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് അഥവാ മൂക്കിൽ നിന്നും തൊണ്ടയിലേക്ക് കഫം വീഴുക, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങൾ സാധാരണയായി കണ്ടുവരുന്നു. കൂടാതെ ഡെന്നി മോർഗൻ ഫോൾഡ് എന്നറിയപ്പെടുന്ന കണ്ണിന് താഴെ കാണപ്പെടുന്ന മടക്കുകൾ, അതുപോലെ കൺപോളകൾക്ക് താഴെ കാണപ്പെടുന്ന അലർജിക് ഷൈനേഷ് എന്നറിയപ്പെടുന്ന ഇരുണ്ട അല്ലെങ്കിൽ കറുപ്പ് നിറം, മൂക്കിലെ ടർബിനൈൽസ് വലുതാകുക എന്നീ ലക്ഷണങ്ങളും കാണാം. അതുപോലെ തന്നെ മൂക്കിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ കാരണം രോഗി പലപ്പോഴും ഉള്ളം കൈ ഉപയോഗിച്ച് മൂക്കിനെ മുകളിലത്തെ ദിശയിലേക്ക് തിരുമുന്നത് കാണാം. ഇത് പലപ്പോഴും നേസൽ സല്യൂട്ട് അല്ലെങ്കിൽ അലർജിക് സല്യൂട്ട് എന്നറിയപ്പെടുന്ന ഒരു മടക്ക് മൂക്കിന് കുറുകെ രൂപപ്പെടാൻ കാരണമാകുന്നു. അലർജിക് തുമ്മൽ സീസണലായിട്ടാണ്, അതായത് ചില പ്രത്യേക ഋതുവിൽ മാത്രമായിട്ടാണ് ഉണ്ടാകുന്നത്. പെരിനിയൽ അഥവാ ദീർഘകാലം നീണ്ടു നിൽക്കുന്നത്, എപ്പിസോഡിക് അഥവാ പരമ്പരയായി ഉണ്ടാകുന്നത് എന്നിങ്ങനെയാണ് കണ്ടുവരുന്നത്. സാധാരണയായി സീസണൽ അലർജിക് തുമ്മൽ ചില പ്രത്യേക കാലാവസ്ഥകളിൽ കാണപ്പെടുന്ന പൂമ്പൊടിയുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായി കാണുന്നത്. ഇനി നമുക്കിതിന്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പൂമ്പൊടി, പൊടിയിൽ കാണുന്ന സൂക്ഷ്മ ജീവികളായ ഹൗസ് ഡസ്റ്റ് മൈറ്റ്,
പൂപ്പലുകൾ, വളർത്തുമൃഗങ്ങളുടെ രോമങ്ങളും അവയുടെ ചർമ്മത്തിൽ നിന്ന് പോയുന്ന അടരുകൾ അഥവാ ഫ്ലേക്സ്, പാറ്റകളുടെ സാന്നിധ്യം, ചിലതരം ഔഷധങ്ങൾ, ഭക്ഷണപദാർത്ഥങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കൾ അലർജിക്ക് തുമ്മൽ കാരണമായി മാറാറുണ്ട്. അതേസമയം അലർജി കൊണ്ടല്ലാത്ത തുമ്മലിന് പല ഘടകങ്ങൾ പ്രേരക ശക്തിയായി വർദ്ധിക്കുന്നു. ഉദാഹരണത്തിന് അന്തരീക്ഷത്തിലെ പൊടി, മൂടൽമഞ്ഞ്, പുക, പെർഫ്യൂമിൻ്റെ മണം തുടങ്ങിയ കാരണങ്ങൾ തുമ്മലുണ്ടാക്കുന്നു. അതുപോലെ കാലാവസ്ഥയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം, ഈർപ്പമുള്ള അന്തരീക്ഷം, എരിവും മസാലയും കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ, ആൽക്കഹോൾ അടങ്ങിയ പാനീയങ്ങൾ, മദ്യം, ചിലയിനം മരുന്നുകൾ, ശരീരത്തിലെ ഹാർമോൺ മാറ്റങ്ങൾ തുടങ്ങിയ അവസ്ഥകൾ, അതോടൊപ്പം തന്നെ മാസമുറയുടെ സമയം, ഗർഭകാലഘട്ടം, ഗർഭനിരോധന ഗുളികളുടെ ഉപയോഗം, തൈറോയ്ഡ് ഹോർമോണിന്റെ വ്യതിയാനങ്ങൾ, മാനസിക പിരിമുറുക്കം തുടങ്ങിയ കാരണങ്ങൾ അലർജി കൊണ്ടല്ലാത്ത നോൺ അലർജിക് റൈനൈറ്റിസിന് കാരണമായി മാറുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രേരക ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ രോഗസങ്കീർണതകൾ എന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ ജീവിത നിലവാരത്തെ, അതായത് ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കുന്നു. തുമ്മൽ നമ്മുടെ ജീവിത നിലവാരം തന്നെ മാറ്റിമറിച്ചിരിക്കാം. തുടർച്ചയായ തുമ്മൽ കുട്ടികളുടെ പഠന നിലവാരത്തെയും മുതിർന്നവരുടെ ജോലിയിൽ അവരുടെ പ്രകടനത്തെയും ബാധിച്ചേക്കാം. പലപ്പോഴും തുമ്മലുള്ള ചിലർക്ക് തുമ്മൽ കാരണം രാത്രി ഉറക്കം നഷ്ടപ്പെടുകയും അത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. ചിലരിൽ ദീർഘകാലത്തെ തുടർച്ചയായ തുമ്മൽ ആസ്മയിലേക്ക് നയിച്ചേക്കാം. എന്നാൽ ചിലരിൽ ഇത് സൈനസൈറ്റിസിന് കാരണമാകാം. മറ്റു ചിലരിൽ നേസൽ പോളിപ്സ് അഥവാ മൂക്കിനുള്ളിൽ ദശ വളരുന്നതിനും ചിലരിൽ ചെവി പഴുപ്പിനും കാരണമായി മാറാറുണ്ട്. രോഗം നിർണ്ണയിക്കുവാനായിട്ട് നേരത്തെ സൂചിപ്പിച്ച തുമ്മലിന്റെ ലക്ഷണങ്ങൾക്കൊപ്പം മറ്റ് ശാരീരിക പരിശോധന കൊണ്ടും മിക്കവാറും രോഗനിർണ്ണയം സാധ്യമാക്കാം. മൂക്കിനുള്ളിലെ ഇളം നീല നിറത്തിലുള്ള ശ്ലേഷ്മതരം, മൂക്കിനകത്തെ നീർവീഴ്ച, സ്രവങ്ങൾ, മൂക്കിനകത്തെ പോളിപ്പ് എന്നിവ പരിശോധനയിൽ കണ്ടുപിടിക്കാം. റേഡിയോ അലർജോ സോർബെക്സ് അഥവാ റാസ്റ്റ് എന്ന റേഡിയോ ഇമ്മ്യൂണോ അസേ രക്തപരിശോധന അലർജിക്ക് കാരണമാകുന്ന പ്രത്യേകതരം IgE ആന്റിബോഡീസിനെ കണ്ടെത്തുവാൻ സഹായിക്കും. അതുപോലെ തന്നെ രക്തത്തിൽ ഇസ്നോഫിലിന്റെ സാന്നിധ്യവും കൂടുതലായിരിക്കും. രക്തപരിശോധന, മൂക്കിലെ സ്രവത്തിന്റെ ലാബ് പരിശോധന, പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് അഥവാ PFT, തലയുടെയും നെഞ്ചിന്റെയും എക്സ്റേ എന്നിവയും ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. മൂക്കിലെ ചർമ്മത്തിലുണ്ടാകുന്ന പ്രത്യേക ചുളിവ്, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ്, എപ്പോഴും മൂക്ക് തിരുമൽ തുടങ്ങിയ ലക്ഷണങ്ങൾ രോഗനിർണയത്തിന് സഹായിക്കും. തുമ്മൽ പലപ്പോഴും ഒരു പാരമ്പര്യ രോഗമായി കാണപ്പെട്ടിരിക്കുന്നതിനാൽ മറ്റു കുടുംബാംഗങ്ങൾക്ക് സമാനമായ രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അതും ഈ രോഗനിർണയത്തിന് ഒരു ഘടകമായി പരിഗണിക്കാറുണ്ട്. തുമ്മൽ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ, അലർജി ഉള്ളവർ ജീവിതചര്യയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നല്ല വായു സഞ്ചാരമുള്ള മുറി ഉറങ്ങുവാനായി തിരഞ്ഞെടുക്കുക. ഉറങ്ങുവാൻ ഉപയോഗിക്കുന്ന മുറിയിൽ പൊടി തങ്ങി നിൽക്കുവാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. കഴിവതും ഏറ്റവും കുറച്ച് വസ്തുക്കൾ മാത്രമേ മുറിയിൽ സൂക്ഷിക്കാവൂ. ദീർഘകാലം ഉപയോഗിക്കാത്ത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ കഴിവതും ബെഡ്റൂമിൽ നിന്നും നീക്കം ചെയ്യുക. ജനലിൽ കഴിവതും കർട്ടൻ ഉപയോഗിക്കാതിരിക്കുക. കാരണം കർട്ടനുകൾ പൊടി തങ്ങി നിൽക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇനി അഥവാ കർട്ടൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദിവസവും അല്ലെങ്കിൽ ഒന്നിരട്ട ദിവസങ്ങളിലെങ്കിലും ബെഡ്ഷീറ്റ്, തലയണ എന്നിവ മാറ്റി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. പറ്റിയാൽ മെത്ത, തലയണ ഇവ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വെയിലത്ത് ഉണക്കി ഉപയോഗിക്കുന്നത് ഹൗസ് ഡസ്റ്റ് മൈറ്റിന്റെ സാന്നിധ്യം ഇല്ലാതാക്കുവാൻ സഹായിക്കും. അതുപോലെ തന്നെ മുറികളിൽ കാർപ്പറ്റ്, തുണി കൊണ്ടുള്ള അപ്ഹോൾസ്റ്ററി ചെയ്യപ്പെട്ട സോഫകൾ എന്നിവ ഒഴിവാക്കുന്നത് പൊടികളുടെയും ഹൗസ് ഡസ്റ്റ് മൈറ്റിന്റെയും സാന്നിധ്യം ഒഴിവാക്കുവാൻ സഹായിക്കും. വീടിന് ഉൾവശം ഈർപ്പമില്ലാത്ത വിധം സൂക്ഷിക്കണം. ഇത് പൂപ്പലുകൾ വളരാതിരിക്കുകയും പൂപ്പലുകൾ വഴിയുള്ള അലർജി ഒഴിവാക്കുവാൻ സഹായിക്കും. ഇതോടൊപ്പം തന്നെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി സമീകൃത ആഹാരം കഴിക്കുക, വ്യായാമം ചെയ്യുക എന്നിവ ആവശ്യമാണ്. ഇതിന്റെ ചികിത്സയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ തുമ്മൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ഏറെ പ്രധാനം. അലോപ്പതി ചികിത്സയിൽ വിവിധ തരം ഹിസ്റ്റാമിനുകൾ അടങ്ങിയ നേസൽ ഡീകൺജസ്റ്റുകൾ, മൂക്കിലടിക്കുന്ന സ്പ്രേ രൂപത്തിലുള്ള സ്റ്റിറോയിഡുകൾ, തുള്ളിമരുന്നുകൾ എന്നിവ ലഭ്യമാണ്. പലപ്പോഴും ആന്റിഹിസ്റ്റാമിൻ ഡ്രഗുകൾ പലർക്കും ഡ്രൗസിനെസ് അഥവാ ഒരു ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതായി പറയാറുണ്ട്. തുമ്മൽ കാരണം മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ആയി കഷ്ടത അനുഭവിക്കുന്നവർക്ക് നീണ്ടകാലത്തെ തുമ്മൽ കാരണം വന്നു ചേരാവുന്ന സങ്കീർണതകൾ ഒഴിവാക്കുവാനും മറ്റു മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ ഒഴിവാക്കുവാനും വളരെ എളുപ്പത്തിൽ അതും ശാശ്വതമായി വളരെ ചുരുങ്ങിയ ചെലവിൽ രോഗശമനത്തിന് ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് കഴിയും.
ആരോഗ്യത്തിന് യാതൊരു തരത്തിലുള്ള കോട്ടവും തട്ടാതെ രോഗവിമുക്തി നേടുന്നതിലൂടെ രോഗിയുടെ ജീവൻ നിലവാരം, അതായത് ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്താനും അതുവഴി വ്യക്തിയുടെയും കുടുംബത്തിലെയും സമൂഹത്തിലെയും പ്രാതിനിധ്യം മെച്ചപ്പെട്ട രീതിയിൽ ഉറപ്പിക്കുവാനും കഴിയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഞങ്ങളുടെ ഇവ മെഡിക്കൽ സീരീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം. Thanks for watching. Like, Comments share, and subscribe.